ഹലോ, അപ്പോൾ എല്ലാവർക്കും തേജ് ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. നമ്മൾ നാടൻ കോഴി വാങ്ങിച്ചിട്ട് നമ്മുടേതായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന നാടൻ ചിക്കൻ കറി. അപ്പോൾ അതെല്ലാവർക്കും വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു സിമ്പിൾ ആയിട്ട് നമുക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് രൂപത്തിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നിങ്ങൾ പിടിക്കും. ചിക്കൻ കഴുകാൻ പോവാം. വൃത്തിയായിട്ട് കഴുകണം. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് കഴുകിയത് കേട്ടോ. വീണ്ടും നമ്മൾ കഴുകുക. ഒരു 4-5 തവണ നമ്മൾ വീണ്ടും കഴുകിക്കൊണ്ടിരിക്കുക. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: ഇഞ്ചി പേസ്റ്റ് ആക്കിയത്, വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തത്, ചെറിയ ഉള്ളി ഒരു 200 ഗ്രാമോളം നമ്മൾ എടുത്തിട്ടുണ്ട്, ഒരു 5-8-10 പച്ചമുളക് 2ആയി കീറിയെടുത്തത്, മല്ലിയില, തേങ്ങ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തേങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത്, പിന്നെ 4-5 വലിയ സവാള ഉള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്, 2 തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്. നമുക്ക് ആദ്യം തന്നെ ഒന്ന് തീ കത്തിക്കാം. ഓക്കെ, അപ്പോൾ അടുപ്പ് നന്നായി കത്തി വന്നിട്ടുണ്ട്. നമ്മൾ ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെമ്പിൽ വെച്ച് വെള്ളമുണ്ട്, അത് വലിഞ്ഞോട്ടെ. നമുക്ക് അതിന് ശേഷം എണ്ണ ഒഴിക്കാം. ഓക്കെ, കയ്യിലറിഞ്ഞ ചെറുതായി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തീ കത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ട്. തീ നന്നായി കത്തുന്നുണ്ട്. പെട്ടെന്ന് ഇട്ട് പോയതാണ്. നമ്മൾ ഉള്ളി നന്നായിട്ട് വഴഞ്ഞു വരാൻ വേണ്ടിയിട്ട് ഏകദേശം 1 സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിനി ചെറിയ ഉള്ളി നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒന്ന് വഴഞ്ഞു വന്നതിന് ശേഷം അതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി അത്യാവശ്യം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും നമുക്ക് ഇട്ട് കൊടുക്കാം. 2 സ്പൂണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് വെളുത്തുള്ളി പേസ്റ്റാണ്. കുരുമുളക് പൊടിച്ച് ഇതിൽ പൊടിച്ചത് കൊണ്ടാണ് ആ കളർ വന്നേക്കുന്നത്. ഇഞ്ചി 1 സ്പൂൺ ഇഞ്ചി പേസ്റ്റ്. ഓക്കെ, ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചമണം മാറണം അതിൻ്റെ. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വാടി വന്നിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ആദ്യമേ തന്നെ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ
ഉള്ളിയിലൊക്കെ നന്നായിട്ട് കുരുമുളകിൻ്റെ എരിവ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. 1 സ്പൂൺ കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അവനവൻ്റെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ 1 സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാശ്മീരി ചില്ലി അത്യാവശ്യം കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1.5-2 സ്പൂണോളം കാശ്മീരി ചില്ലി നമുക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണാണ് ഇതിന്. നമ്മൾ 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് ഗരം മസാല നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം 1 സ്പൂണിൻ്റെ അടുത്ത്. അടുത്ത് നമ്മൾ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. ചിക്കൻ മസാല അതും 1 സ്പൂൺ 1.5 സ്പൂൺ നമ്മൾ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. ഗരം മസാല ചേർക്കുന്നതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ മസാലയൊക്കെ കുറയ്ക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ അരി പിടിക്കും. നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 സ്പൂൺ മല്ലിപ്പൊടി വേണ്ട, 2 സ്പൂൺ ഇട്ട് കൊടുക്കാം നമുക്ക് കേട്ടോ. 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ മുളകും കുരുമുളകും പിന്നെ അതായത് പുരട്ടി വെച്ചതാണ്. നമ്മൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മസാല എല്ലാവരും പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പ് ഒന്നുകൂടി ചേർത്ത് കൊടുക്കേണ്ടി വരും. ഉപ്പ് കുറവായിരിക്കും. നമ്മൾ ആദ്യത്തിൽ നമ്മൾ ഉള്ളിക്ക് വേണ്ടി ലേശം ഉപ്പ് മാത്രമല്ലേ ഇട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് കുറവുണ്ടായിരിക്കും. അപ്പോൾ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കും. ഇനി 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് 1 മണിക്കൂറോളം വേവിച്ചെടുക്കണം കേട്ടോ. നാടൻ കോഴി ആയതുകൊണ്ട് വെന്ത് കിട്ടാൻ നല്ല പാടാണ്. അപ്പോൾ 1 മണിക്കൂറോളം നമുക്കിത് വേവിച്ചെടുക്കാം. ഓക്കെ, ഇപ്പം മസാല എല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. ചിക്കനൊക്കെ നമ്മൾ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. 1.5 സ്പൂണോളം നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് തിളച്ച് വരുന്നുണ്ടല്ലോ. പിന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ആ ചിക്കനിൽ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളം ഉണ്ട് ഇതിൽ. നമ്മളിത് ഏകദേശം 1.5 മണിക്കൂർ വേവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ടാവും തോന്നുന്നു. ആഹാ, അടിപൊളി വേണമല്ലേ. എന്താ സ്മെല്ല്. അങ്ങനെ സൂപ്പറായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇനി ഒരു 2 മിനിറ്റ് നമുക്ക് അടച്ചു വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലൊന്ന് വെറുതെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ. വെച്ച് ടേസ്റ്റ് നോക്കാം. ബാ അടിപൊളി. നന്ദു എങ്ങനെയുണ്ട്? ഇത് എന്ത് ചിക്കൻ പാപ്പ ഒന്നും കൂട്ടാത്ത? ചിക്കൻ കറി വേണ്ടേ? ടേസ്റ്റ് ഉണ്ടാ? ആദ്യം കൂട്ടി നോക്ക്. അമ്മായി ഒഴിച്ചേട്ടെ.